നമസ്കാരം. 2020 സുരേഷ് ഗോപിയുടെ പിന്നാലെയാണ് മലയാള സിനിമ. കുരിശുപള്ളി കവലയിലേക്ക് വന്നാൽ SIയെ പിറക്കിയെടുത്ത് കൊണ്ടുപോകാമെന്ന് കടുവാക്കുന്നൽ കുറുവച്ചൻ കമ്മിറ്റി അറിയിച്ചിട്ടുണ്ട്. ഈ മാസ് ഡയലോഗുമായി എത്തിയിരിക്കുകയാണ് ടോമിച്ചൻ മുളവുകാട് നിർമ്മിക്കുന്ന, മാത്യു തോമസ് സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിൻ്റെ ടീസർ. ഫ്രാൻസിസ് തിരക്കഥ നിർവഹിക്കുന്ന ഈ ചിത്രത്തിൻ്റെ അണിയറ പ്രവർത്തകർ ഈ ടീസർ വിട്ടതിന് തൊട്ടു പിന്നാലെ വിവാദങ്ങൾ തുടങ്ങുകയായി. സുരേഷ് ഗോപിയുടെ 250-ാമത്തെ ചിത്രം എന്ന മാസ് ടീസറോടുകൂടിയാണ് ഈ ചിത്രത്തിൻ്റെ പോസ്റ്റർ പുറത്തുവിട്ടത്. വിവാദങ്ങൾ തുടങ്ങുകയായി. കടുവ എന്ന പേരിൽ പൃഥ്വിരാജിനെ നായക കഥാപാത്രമാക്കി ഷാജി കൈലാസ് സംവിധാനം ചെയ്ത ചിത്രത്തിനും ഇതേ പ്രമേയമാണെന്നാണ് അണിയറ പ്രവർത്തകർ പറഞ്ഞിരുന്നത്. ജുനു എബ്രഹാം എന്ന തിരക്കഥാകൃത്തായിരുന്നു ഈ ചിത്രത്തിൻ്റെ രചന നിർവഹിച്ചത്. അദ്ദേഹം അതിനുവേണ്ടിയാണ് കോടതി കയറിയത്. എന്നാൽ ഇതിനു മുമ്പേ തന്നെ കോട്ടയം ജില്ലയിലെ പാലക്കാടനായിരുന്ന കടുവക്കുന്നിൽ കുറുവച്ചൻ ജീവിച്ചിരിപ്പുള്ള വ്യക്തിയാണ്. അദ്ദേഹം ഒരേ ഒരാൾക്ക് മാത്രമേ പകർപ്പവകാശം നൽകിയിട്ടുള്ളൂ ഈ ചിത്രത്തിൻ്റെ കഥയ്ക്ക്. ഇതാരുമല്ല, നടനും സംവിധായകനുമായ ശ്രീ രഞ്ജി പണിക്കർക്കായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് വാക്രം എന്ന് പേരിട്ട് മോഹൻലാലിനെ നായക കഥാപാത്രമാക്കി ഷാജി കൈലാസും രഞ്ജി പണിക്കറും ചേർന്ന് ചെയ്യാനിരുന്ന ചിത്രമായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ ആ ചിത്രം നടക്കാതിരുന്നത് കൊണ്ട് തന്നെ രഞ്ജി പണിക്കർ ഈ അവകാശം ഷാജി കൈലാസിന് കൈമാറി കടുവ എന്ന പേരിൽ അനൗൺസ് ചെയ്യുകയുണ്ടായി പൃഥ്വിരാജിനെ നായക കഥാപാത്രമാക്കി. അങ്ങനെ വിവാദങ്ങൾ തൊട്ട് പിന്നാലെ വരുമ്പോൾ സുരേഷ് ഗോപി എന്ന് നാമകരണം ചെയ്ത ഒരു ചിത്രം കൂടി അണിയറയിൽ ഒരുങ്ങുകയാണ്. കാവ്യ കൃഷ്ണ ക്രിയേഷൻസിൻ്റെ ബാനറിൽ വി ആർ ഗോപൻ നിർമ്മിക്കുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് കാർത്തിക് സനീഷ് ബോസാണ്. ജൂബിൽ രാജമ്പി ദേവും നിർമ്മൽ പാലാഴിയുമാണ് പ്രധാന വേഷത്തിലെത്തുന്നത്. സുരേഷ് ഗോപി എന്ന് നാമകരണം ചെയ്ത ഈ ചിത്രത്തിൽ സുരേഷ് ഗോപി ഇല്ല എന്നതും പ്രത്യേകതയാണ്. എന്നാലും സുരേഷ് ഗോപിയെ തേടിയാണ് മലയാള സിനിമയും അതിലുള്ള വാർത്തകളുമാണ് ഇപ്പോൾ ഈ ലോക്ക്ഡൗൺ വേളയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.